Welcome to Kendra Physics Academy. We will discuss this discussion in the category 3 in mathematics. Quadratic equations. How to solve it? How to solve it? That is the shortcut method. Because we have 80 questions in massive battle. How to solve that portion? How to solve it? That is the idea. Okay, so I'm going to say that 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 I'm going to say 5x square plus 20x plus 15 equal to 0. This problem I'm going to solve here. So, we step 1 in the level. That's why I explained this. If you have any questions, you can ask me to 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 ask 5x square and the x square again, let the Amadi. You term in a mumbilio and the coefficient going to diverge the Amadi. But every day, Miss Ambu, you take a tidy boom, the motto throughout e condition apply here. But then the Chidenoka 5x square plus 20x plus 15 equal to 0 on a low. X square and a coefficient of value and the Gimarno, one more Gimarno, up in an end the genu, a lot terms in him, and the answer even there. If you have a value, that is divided. If you have a type by 3 tomorrow, x square plus 20 by 5 tomorrow, 4x. 15 by 5 tomorrow, 3 equal to 3 tomorrow, 0 tomorrow. If you have a monthly step, that is a problem. You can change the value. At the shape, but a constant value say the key no other in the gear equal sign the upper the right side like convert here. Upon the tomorrow mother x square plus 4x equal to in the tomorrow and here minus 3 in the sorry level like expression change on here. A piece step the card the problem she even in the gene minus 3 general. Pinnerica under BSC mass salanga in the good tail on the marima or corchiru. Cognitive power and Nana Podwe Somatirula Vidarna. The Ningla at the ticket. If it rest a full man's legacy, Patilian and Ninga, guiding away to boom. Less speed or Nivuna, Padawan, the correct in England, man's legacy and at a party. Step 3 in the Vernal Triolo, which are equation under 1 by 2 into coefficient of x. Square. Up x in the coefficient, x square on it, x. Up x in the coefficient in the matrana, nale level. Up 1/2 into nale whole square. 1/2 into nale norma and dana, and in the square in the barium bulletregato, nale in the barium answer. Adita step pilinamble in the genu, step moon namlci ambuana. Step 3 എന്ന് പറയുമ്പോൾ ഈ നാല് നമ്മൾ എന്ത് ചെയ്യണം ഈ ഇക്വേഷന്റെ രണ്ട് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യാ ആഡ് ചെയ്യാ അപ്പോൾ നമുക്ക് എന്ത് കിട്ടും x² + 4x + 4 ഞാൻ ഇവിടെ 4 ആഡ് ചെയ്തു സിമിലർലി മൈനസ് 3 + 4 ആഡ് ചെയ്തു അപ്പോൾ നമ്മുടെ റിസൾട്ട് എന്തായിരിക്കും മാറും x² + 4x + 4 എന്ന് പറയുമ്പോൾ വാല്യൂ എത്രയായിട്ട് മാറാണ് ചെയ്യുന്നത് 1 ആയിട്ട് മാറാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മുടെ ഇക്വേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇതേപോലത്തെ അവസ്ഥയിലേക്ക് നമ്മുടെ ഇക്വേഷൻ വന്നിച്ചേരും അപ്പോൾ ഇത് x സ്ക്വയർ ആണ് 4 എന്ന് പറയുമ്പോൾ അത് 2 സ്ക്വയർ ആണ് അപ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ a plus b ഹോൾ സ്ക്വയർ ഫോർമാറ്റിൽ ആയിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും a minus b ഹോൾ സ്ക്വയർ ഫോർമാറ്റിലാണ് ഇതിവിടെ അവസാനം വന്നിട്ട് നിൽക്കുക അപ്പോൾ ഇത് നോക്കുക എല്ലാം പ്ലസ് ആയതുകൊണ്ട് ഇത് ഏത് ഫോർമാറ്റിലാണ് a plus b ഹോൾ സ്ക്വയർ ഫോർമാറ്റിലാണ് നിൽക്കുന്നത് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ x സ്ക്വയർ പ്ലസ് 4x എന്ന് പറയുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം x പ്ലസ് 2 ഹോൾ സ്ക്വയർ ഈക്വൽ ടു 1 എന്ന് പറയുന്ന ലെവലിലേക്ക് നമ്മുടെ ഇക്വേഷനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കൺവെർട്ട് ചെയ്യാനായിട്ട് സാധിക്കാണ് ചെയ്യാം
ഓക്കെ അടുത്ത സ്റ്റെപ്പിൽ സ്ക്വയറിനെ നമ്മൾ ഇവിടുന്ന് മാറ്റണം. സ്ക്വയറിനെ കളഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാം, റൂട്ട് എടുക്കുക. അപ്പോൾ റൂട്ട് എടുക്കുമ്പോൾ എന്തായിട്ട് മാറുകയാണ് ചെയ്യുക, റൂട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ് പ്ലസ് ടു ഈക്വൽ ടു എന്തായിട്ട് മാറും, റൂട്ട് വൺ എന്ന് പറയുന്ന ലെവലിലേക്ക് എക്സ്പ്രഷൻ ചേഞ്ച് ചെയ്യും. അപ്പോൾ റൂട്ട് വണ്ണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ പ്ലസ് വണ്ണ് വരാം, അല്ലെങ്കിൽ എന്ത് വരാം, മൈനസ് വണ്ണ് വരാം. കാരണം എന്താണ്, മൈനസ് വണ്ണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ നമുക്കറിയാം, സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഒന്നാണ്. ഒന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാലും അതിൻ്റെ വാല്യൂ എത്രയാണ്, ഒന്നാണ്. അപ്പോൾ റൂട്ട് വണ്ണ് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ പ്ലസ് ഓർ മൈനസ് വണ്ണ് വരാം. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, എക്സ് പ്ലസ് ടു ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് വണ്ണ് എന്ന് പറയാം. അപ്പോൾ എക്സ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് വണ്ണ്, ഈ രണ്ടിനെ പ്രതീകം കൊണ്ട് വരുമ്പോൾ മൈനസ് ടു ആയിരിക്കും. അപ്പോൾ നമുക്ക് എക്സിന് അപ്പോൾ രണ്ട് വാല്യൂസ് ആണ് വരിക, പ്ലസ് വണ്ണ് മൈനസ് ടു എന്ന് വരും. സിമിലർലി എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് വണ്ണ് മൈനസ് ടു എന്ന് വരും. അപ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും, എക്സ് ഈസ് ഈക്വൽ ടു മൈനസ് വണ്ണ് എന്നും എക്സ് ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് പറയുന്ന ആൻസർ നമുക്ക് അവിടെ കിട്ടുകയാണ് ചെയ്യാം. ഇങ്ങനെയാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷനെ സിംപ്ലിഫൈ ചെയ്യാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ്. ഇത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തത്. ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ ഉള്ളത് കാണിച്ചു തരാം. ഫൈവ് എക്സ് സ്ക്വയർ പ്ലസ് ട്വന്റി എക്സ് പ്ലസ് ഫിഫ്റ്റീൻ ഈസ് ഈക്വൽ ടു സീറോ അല്ലേ. അപ്പോൾ കോഎഫിഷ്യന്റ് വണ്ണാകണല്ലേ, അപ്പോൾ ഇവിടെ അഞ്ചാണല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിൽ നമ്മൾ ഡിവൈഡ് ചെയ്യും, ഇവിടെ എക്സ് സ്ക്വയർ 20/5 ചെയ്യുമോ 4x, 15/5 ചെയ്യുമോ നമുക്ക് എത്രയാണ് വരിക, 3 0 ആയിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. ഇനി നമ്മളിവിടെ പ്ലസ് 3 നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ 4 നമ്മൾ എന്ത് ചെയ്യും, 1/2 × 4² 4/2 2 ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ 4 മാറും. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും, 1/x² × 4x + 4. ഇവിടെ ഈ നെക്സ്റ്റ് സ്റ്റെപ്പിലാണ് നമ്മളിതിന് മൈനസ് ആയിട്ട് നമ്മൾ എഴുതുക. നമ്മളിത് ഇങ്ങനെ എഴുതി വെക്കുന്നു. അപ്പോൾ തന്നെ നമുക്കിത് എന്തായാലും മാറും, എക്സ് പ്ലസ് 2 ഹോൾ സ്ക്വയർ ആണെന്ന് കിട്ടും, അത് 1 മാറും. അപ്പോൾ എക്സ് പ്ലസ് 2 ഈസ് ഈക്വൽ ടു റൂട്ട് 1 പ്ലസ് ഓർ മൈനസ് 1 നമുക്കറിയാം. ഈ രണ്ടിനെ നിന്ന് നമ്മളങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കില്ല, എക്സ് ഈസ് ഈക്വൽ ടു 1 - 2 മൈനസ് 1 - 2. അപ്പോൾ ഇതിൽ ഒരു -1 - 3. ഇത്ര മിനിമം ഇത്ര സ്റ്റെപ്പ് നമ്മൾ യൂസ് ചെയ്യും. അല്ലാത്തവർക്ക് ഈ സ്റ്റെപ്പും കൂടി എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, മൈൻഡിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാം. ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്സാണ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരും ചെയ്ത് പിടിക്കുക. കേരള ഫിസിക്സ് അക്കാഡമിയുടെ ഓൺലൈൻ കോച്ചിങ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കൺവെൻഷണൽ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോബ്ലം സോൾവിങ് ടെക്നിക്സ് അല്ല. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പ്രോബ്ലം സോൾവ് ചെയ്ത് നല്ല മാർക്ക് നിങ്ങളെ സ്കോർ ചെയ്യുവാനായി സഹായിക്കുന്ന ഒരു ചാനൽ തന്നെയാണ്, ഒരു ഓൺലൈൻ കോച്ചിങ് പ്ലാറ്റ്ഫോം തന്നെയാണ് കേരള ഫിസിക്സ് അക്കാഡമി. മറ്റു ഏതൊരു കോച്ചിങ് സെൻറ്ററിനും അവകാശപ്പെടാൻ പറ്റാത്തതിനും കൂടുതൽ കേട്ടിട്ട് കാറ്റഗറി 3-ക്കും 2-നും 1-നുമായിട്ടുള്ള ഏകദേശം 630 വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ മാത്രമാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയിലും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കണ്ടന്റിനെ പറ്റിയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ് നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാൽ നമ്മുടെ ചാനലിൽ ഉപദേശങ്ങൾ തരാൻ വേണ്ടി ഒരിക്കലും കാറ്റഗറി 1, 2 അല്ലെങ്കിൽ കാറ്റഗറി 3 അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ തരാറില്ല. വളരെ സത്സന്ധമായി വളരെ സിൻസിയറായിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ചില ആൾക്കാർ അവരാണ് അത് ഇതെന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ നമുക്ക് യാതൊരുവിധ ഇതും പറയുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വർക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത വട്ടത്തെ കാറ്റഗറി എക്സാമിന് ജയിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിൽ വന്ന് ജോയിൻ ചെയ്യാം. ചാനലിൽ വന്നല്ല, ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാറ്റഗറി 1, കാറ്റഗറി 2, കാറ്റഗറി 3, ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ്, സെറ്റ് ഫിസിക്സ്, LPSI UPSI ലോങ് ടൈം കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സും കോഴ്സിൻ്റെ ഫീസും ഡ്യൂറേഷനും അറിയാൻ വേണ്ടി വാട്സപ്പ് ചെയ്യാവുന്ന നമ്പർ 7994947 1419 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. സൈൻ ഔട്ട്.